ചേമ്പിലയും കൊണ്ട് എങ്ങോട്ടാണെന്നില്ലേ? ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്, ചേമ്പില തോരൻ. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് ചേമ്പില കൊണ്ട് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് വേണ്ടുള്ള സാധനങ്ങളാണ്: അരമുറി തേങ്ങ, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കണം. അടുത്ത സ്റ്റെപ്പാണ് ഇലയും തണ്ടും കട്ട് ചെയ്യാന്നുള്ളത്. തണ്ട് ഇതുപോലെ തൊലി കളഞ്ഞിട്ട് വേണം കട്ട് ചെയ്യാൻ. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. പണ്ടൊക്കെ അരിയും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇലകളൊക്കെ അരിഞ്ഞ് കറിയൊക്കെ ഉണ്ടാക്കാറില്ലേ? അതേപോലെ തന്നെ അരിഞ്ഞാൽ മതിയാവും കേട്ടോ. ഇനി വേണ്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചൊറിയുന്ന ചേമ്പിലുണ്ട്, അതെടുത്ത് ആരും തോരൻ വെക്കരുത്. മറ്റാരോടെങ്കിലും അറിയാവുന്നവരോട് ചോദിച്ചിട്ട് കറക്റ്റായിട്ടുള്ള ചേമ്പില നോക്കിയിട്ട് വേണം തോരൻ വെക്കാൻ കേട്ടോ. ഇനി ഉള്ളി ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് കട്ട് ചെയ്തിരിക്കുന്ന ചേമ്പില ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പും ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചൊരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ചേമ്പില തോരൻ റെഡിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.